അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വൈകുന്നേരങ്ങളിലൊക്കെ പഴവും മുട്ടയും കുറച്ച് പാലൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കും വിരുന്നുകാർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ട. ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യിൽ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പഴം ആയതുകൊണ്ടാണ് കേട്ടോ 2 എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ 1 എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടിയെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പഞ്ചസാര ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങളുടെ പഴം നന്നായിട്ട് മധുരമുള്ള നല്ല പഴുത്തതാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മധുരം വേണമെന്നുള്ളവർക്ക് ഇതുപോലെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. നന്നായിട്ട് വാട്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/2 കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കൽ ഓപ്ഷനിലാണ് കേട്ടോ. നമ്മുടെ സ്നാക്ക് തയ്യാറാക്കി കഴിയുമ്പോൾ നല്ലൊരു കളറും കാണാനൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് വിചാരിച്ചിട്ട് ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ആ ഒരു കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടയും പാലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ഇതുപോലെ ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എത്ര സ്നാക്ക് വേണോ അതിനനുസരിച്ചിട്ട് ബ്രെഡ് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിൻ്റെ സൈഡ് വശമൊന്നും കളയേണ്ട ആവശ്യമില്ല. ബ്രെഡ് ക്രംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചിട്ടുള്ള സ്നാക്കൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒന്നിന് മുകളിലേക്കായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഒരു 2-3 ടീസ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ഫില്ലിങ് ഉണ്ടാകുമ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പഴം നന്നായിട്ട് പഴുത്ത് നല്ല വാട്ടി എടുത്തുകൊണ്ട് തന്നെ അതിൽ പറ്റി പിടിച്ചിരുന്നോളും. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അടുത്ത ബ്രെഡും കൂടെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരല്പം നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പാനിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടും തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്